അതിനുശേഷം രാജമാണിക്യം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. രാജമാണിക്യം റിപ്പോർട്ടും പറയുന്നുണ്ട്, അതായത് ഇത് പിന്നെ വിദേശ കമ്പനിയുടെ ഭൂമിയാണ്. അത് സ്വാഭാവികമായിട്ടും സ്വാതന്ത്ര്യത്തിന് ശേഷം വിദേശ കമ്പനികൾക്ക് പിന്നെ അതിന്റെ മുകളിൽ അധികാരമുണ്ട്. കേരളത്തിന്റെ പുതിയ വികസനം എന്ന് പറയുന്നത് ഒരു നവോത്ഥാന വികസന അജണ്ടയുടെ തുടർച്ച എന്നുള്ള രീതിയിലാണ്. അതിനെ ഞാൻ കേരള ഡയമണ്ട് മോഡൽ എന്നൊക്കെയാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ നൈതികമായിട്ടുള്ള, വളരെ ധാർമ്മികമായിട്ടുള്ള ഒരു വികസന അജണ്ടയാണത്. വികസനം താഴേന്ന് മുകളിലോട്ടേക്കുള്ള ഒരു വികസനമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഗുജറാത്ത് പോലെയുള്ള സ്ഥലങ്ങളിലുള്ള ഒരു വികസന രീതിയല്ല. ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിലെ വികസന രീതി എന്ന് പറയുമ്പോൾ അത് കുറെ കൂടെ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള വികസന രീതിയാണ്. എങ്ങനെയെങ്കിലും ഭൂമി ഏറ്റെടുക്കുക, വൻകിട സംഭവങ്ങളൊക്കെ ചെയ്യുക, തൊഴിലാളികൾക്ക് വേണ്ടത്ര കൂലി ലഭ്യമാക്കാതിരിക്കുക, അങ്ങനെയൊരു സംഭവമല്ല. ഇപ്പൊ കേരളത്തിലെ തന്നെ തൊഴിലാളികളുടെ കൂലി ഞങ്ങൾക്കറിയാലോ, വളരെ വർദ്ധിച്ച കൂലിയാണ് കൊടുക്കുന്നത്. കേരളത്തിൽ എത്തുന്ന തൊഴിലാളികൾക്ക് വർദ്ധിച്ച കൂലി കൊടുക്കുന്നത് മാത്രമല്ല, അങ്ങേറ്റത്തെ സംരക്ഷണം കൊടുക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് ഇവിടെയുള്ളത്. ഇന്ത്യയിൽ ഒരിടത്തും മൈഗ്രന്റ് വർക്കേഴ്സിന് ഇത്രയും സംരക്ഷണം കൊടുക്കുന്ന ഒരു സംസ്ഥാനം വേറെയില്ല. നമ്മൾ അതുകൊണ്ട് അവരെ ഗസ്റ്റ് വർക്കേഴ്സ് എന്നാണ് വിളിക്കുന്നത്, അതിഥി തൊഴിലാളികൾ എന്നാണ് വിളിക്കുന്നത്. ദളിത് വിഭാഗങ്ങൾക്കിടയിലുള്ള അത്തരം ഒരു ആരോപണം ഒട്ടേറെ സത്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, ദളിതർക്ക് വേണ്ടത്ര ഭൂമി ലഭിച്ചില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ആളാണ് ഞാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭൂപരിഷ്കരണത്തിന്റെ 50-ാം വർഷം ആഘോഷിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വീണ്ടും വീണ്ടും ഈ ചോദ്യം ആവർത്തിക്കേണ്ടതുണ്ട്. നമ്മളൊരു മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഭൂപരിഷ്കരണം എന്നത് വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഭൂപരിഷ്കരണത്തിലൂടെയാണ് നമ്മൾ നാടുവാഴി ജന്മിത്വം അവസാനിപ്പിക്കുന്നത്. ഫ്യൂഡലിസം ആ രീതിയിൽ അവസാനിപ്പിക്കുന്നത് ആ രീതിയിലാണ്. അതിന്റെ ഭാഗമായി ഭൂമിയുടെ പുനർവിതരണം നടന്നിട്ടുണ്ട്. ഭൂമിയുടെ പുനർവിതരണം നടന്ന 40,000-ത്തിലധികം അപകടങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ ഒരർത്ഥത്തില് ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്, ലജ്ജിപ്പിക്കുന്ന കാര്യമാണ്. അതിൽ നിന്നുള്ള സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്ലാക്ക് സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്യുന്നു, നമ്മൾ ബ്ലാക്ക് സ്പോട്ടുകളിൽ ക്യാമറ വെക്കുന്നു, നമ്മൾ പിന്നെ ട്രെയിനിങ് ഡ്രൈവേഴ്സിനെ നമ്മൾ നിരന്തരം ടെസ്റ്റിങ്ങിന് വിധേയമാക്കുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ എല്ലാ രീതിയിലും നമ്മൾ പരമാവധി ശ്രമം നടത്തുന്നുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ ഒരു ഓവർ സ്പീഡ് തന്നെയാണ്. അതില് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വലിയൊരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഒരു അവയർനെസ് ഉണ്ടായാലും മാത്രം പോരാ, അത് അനുസരിക്കുന്ന ആളുകൾ ഉണ്ടാവണം. അതൊരു വലിയൊരു ചോദ്യമായിട്ട് കേരളത്തിൽ കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ കുട്ടികളെ യുവാക്കളെയൊക്കെ പാഠ്യപദ്ധതിയിൽ എങ്ങനെയെങ്കിലും റോഡ് സുരക്ഷ മറ്റുള്ളവർക്കും അവകാശപ്പെട്ടാണ്, നമുക്ക് മാത്രമല്ല സ്വന്തം കാര്യം മാത്രം നടത്താനുള്ള അല്ല റോഡെന്നുള്ള ആ ഒരു സംഗതി ഈ കുട്ടികളിലും ആ പഠന പദ്ധതികളിലൂടെയെങ്കിലും എത്തിക്കേണ്ടതല്ലേ, പ്രത്യേകിച്ച് ഇത്രയും അപകടങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ? അത് തീർച്ചയായിട്ടും അത് നല്ലൊരു പോയിന്റാണ്. അത് അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ ഒരു ലാർജർ അവയർനെസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടി ഉപയോഗിക്കുന്നവരുടെ മാത്രം വിഷയമല്ല, വരുന്ന തലമുറ എങ്ങനെയായിരിക്കണം വണ്ടി ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ റോഡ് തന്നെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ റോഡ് ഉപയോഗിക്കുന്നത് തന്നെ വലിയൊരു വിഷയമാണല്ലോ ലോകത്തിലെന്ന് പറയുമ്പോൾ. ഇപ്പൊ അമേരിക്കയിലെ ട്രംപിന്റെ കാര്യത്തിലായാലും ആഫ്രോ അമേരിക്കൻസിനോടുള്ള അവരുടെ പെരുമാറ്റം, അല്ലെങ്കിൽ മെക്സിക്കൻസിനോടുള്ള അവരുടെ ഇടപെടലുകൾ, ഇംഗ്ലണ്ടിലായി കഴിഞ്ഞാൽ ബ്രെക്സിറ്റിന്റെ ഒരു പുതിയ രീതി, ഇന്ത്യയിലായി കഴിഞ്ഞാൽ മോദി സർക്കാർ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യവഹാരം, ഇത്തരം എല്ലാ വ്യവഹാരത്തെയും എന്തുകൊണ്ട് വ്യത്യസ്ത തലത്തിൽ നിന്ന് എതിർക്കപ്പെടണം എന്ന ഒരു ആശയം യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം ഗുരു പറയുന്നു, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളതാണ്. You're watching Planet Search with MS. ഞാൻ മലയാളം പ്ലാന്റേഷന്റെ അതിൽ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. ആ കേസ് ഇപ്പൊ ഏത് നിലയ്ക്കാണ് പോകുന്നത്, അതിന്റെ പ്രോഗ്രസ് എന്താണ് എന്ന് പറഞ്ഞ ഈ ആളുകൾക്കുള്ളൊരു സന്ദേഹം എന്നത്, ഈ ആ കേസ് പരാജയപ്പെടാൻ വേണ്ടിയാണോ വക്കീലിനെ മാറ്റിയത്, അങ്ങനെ ഒരു ആരോപണം വന്നിരുന്നു. അതൊന്നും ഒട്ടും ശരിയല്ല, ഒരിക്കലുമല്ല. എന്താണ് ശരിയായിട്ടുള്ള അതിനുശേഷം രാജമാണിക്യം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. രാജമാണിക്യം റിപ്പോർട്ടും പറയുന്നുണ്ട്, അതായത് ഇത് പിന്നെ വിദേശ കമ്പനിയുടെ ഭൂമിയാണ്. അത് സ്വാഭാവികമായിട്ടും
സ്വാതന്ത്ര്യത്തിന് ശേഷം വിദേശ കമ്പനികൾക്ക് പിന്നെ അതിന്റെ മുകളിൽ അധികാരമില്ല. അപ്പൊ അതൊക്കെ നമ്മൾ പരിശോധിക്കുന്നുണ്ടല്ലോ, അതിലൊക്കെ കൃത്യത വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല മലയാളം പ്ലാന്റേഷൻസിന്റെ ഭൂമി ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഏറ്റെടുക്കാനും പറ്റും. അത് ഒരു നിയമപരമായ യുദ്ധത്തിലേക്ക് പോവുക എന്നുള്ളതല്ല നമ്മുടെ ഒരു നയം. കേസ് കോടതിയിൽ എങ്ങനെയാണ്? കോടതിയിലാണ് ഇപ്പോഴും ആ കേസ്. അതിൽ ഉള്ള പ്രോഗ്രസ് എന്താണെന്നാണ്? അല്ല, അതിന്റെ പ്രോഗ്രസ് അറിയണമെങ്കിൽ ഇനി അവരുടെ പക്ഷത്ത് നിന്ന് എങ്ങനെയാണ് അതിനോട് സമീപിക്കുന്നതെന്ന് അറിയാം. സ്വാഭാവികമായിട്ടും സ്റ്റേറ്റിനെ സംബന്ധിച്ചുള്ള സ്റ്റേറ്റ് ഇതിൽ നിന്നും തോറ്റു കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അത് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞാൻ പൊതുവെ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കോൺഫ്ലിക്ട് വരാൻ ഇടയില്ല. അതോടൊപ്പം തന്നെ ഈ ചെങ്ങറ അല്ലെ അരിപ്പ അതുപോലുള്ള സമരം നടക്കുന്നുണ്ട്. അവർക്കൊക്കെ അനുകൂലമായ രീതിയിലുള്ള ഒരു സമീപനമാണ് സർക്കാരിന്റെ പക്ഷത്തുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു നവോത്ഥാന വികസന അജണ്ടയുടെ ആയിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. കേരളത്തിന്റെ പുതിയ വികസനം എന്ന് പറയുന്നത് ഒരു നവോത്ഥാന വികസന അജണ്ടയുടെ തുടർച്ച എന്നുള്ള രീതിയിലാണ്. അതിനെ ഞാൻ കേരള ഡയമണ്ട് മോഡൽ എന്നൊക്കെയാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ നൈതികമായിട്ടുള്ള, വളരെ ധാർമ്മികമായിട്ടുള്ള ഒരു വികസന അജണ്ടയാണത്. വികസനം താഴേന്ന് മുകളിലോട്ടേക്കുള്ള ഒരു വികസനമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഗുജറാത്ത് പോലെയുള്ള സ്ഥലങ്ങളിലുള്ള ഒരു വികസന രീതിയല്ല. ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിലെ വികസന രീതി എന്ന് പറയുമ്പോൾ അത് കുറെ കൂടെ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള വികസന രീതിയാണ്. എങ്ങനെയെങ്കിലും ഭൂമി ഏറ്റെടുക്കുക, വൻകിട സംഭവങ്ങളൊക്കെ ചെയ്യുക, തൊഴിലാളികൾക്ക് വേണ്ടത്ര കൂലി ലഭ്യമാക്കാതിരിക്കുക, അങ്ങനെ ഒരു സംഭവമല്ല. ഇപ്പൊ കേരളത്തിലെ തന്നെ തൊഴിലാളികളുടെ കൂലി ഞങ്ങൾക്കറിയാലോ, വളരെ വർദ്ധിച്ച കൂലിയാണ് കൊടുക്കുന്നത്. കേരളത്തിൽ എത്തുന്ന തൊഴിലാളികൾക്ക് വർദ്ധിച്ച കൂലി കൊടുക്കുന്നത് മാത്രമല്ല, അങ്ങേറ്റത്തെ സംരക്ഷണം കൊടുക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് ഇവിടെയുള്ളത്. ഇന്ത്യയിൽ ഒരിടത്തും മൈഗ്രന്റ് വർക്കേഴ്സിന് ഇത്രയും സംരക്ഷണം കൊടുക്കുന്ന ഒരു സംസ്ഥാനം വേറെയില്ല. നമ്മൾ അതുകൊണ്ട് അവരെ ഗസ്റ്റ് വർക്കേഴ്സ് എന്നാണ് വിളിക്കുന്നത്, അതിഥി തൊഴിലാളികൾ എന്നാണ് വിളിക്കുന്നത്. അവർക്കാലും ഏതെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് വിദേശ അന്യ സംസ്ഥാന തൊഴിലാളികൾ ആ പ്രശ്നം ഈ പ്രശ്നം എന്നൊക്കെ വളരെ അപൂർവം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നല്ലാതെ അങ്ങേയറ്റം ആത്മാഭിമാനത്തോടുകൂടിയാണ് ഈ അന്യ സംസ്ഥാന തൊഴിലാളികളോട് വർക്ക് ചെയ്യുന്നുള്ളതിന് നമ്മളെ പഠനങ്ങൾ കാണിക്കുന്ന അങ്ങനെയാണ്. ഞങ്ങളുടെ തന്നെ പുതിയ പഠനം അടുത്ത് തന്നെ പുറത്തിറങ്ങും. കേരളത്തിൽ എത്ര അന്യ സംസ്ഥാന തൊഴിലാളികൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ പഠനം പുറത്തിറങ്ങും. ഏതാണ്ട് 31 ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട് കേരളത്തിൽ. അങ്ങനെ വരുമ്പോ അതിനർത്ഥം എന്താ? കേരളം ഒരു നെറ്റ് ഇൻമൈഗ്രന്റ് സ്റ്റേറ്റ് ആയി മാറുന്നു എന്നാണ്. അതായത് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയത് 10-24 ലക്ഷമേ വരുന്നുള്ളൂ, കേരളത്തിനകത്തേക്ക് വരുന്ന 31 ലക്ഷമാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ് ആയിട്ട് കേരളം പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ സംരക്ഷണം കൂടെ ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പോ ഇനി താങ്കളുടെ ആ ഒരു പ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ ഈ ഇപ്പോ ഉള്ള വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ട് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോ ഈ ട്രാൻസ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോ ഇപ്പൊ ഇവിടെ കാർ ഓടിക്കുന്ന ഒരാള് വിദേശത്തൊക്കെ വണ്ടി ഓടിച്ച് ഇവിടെ വരുന്ന ഒരാൾക്ക് ഒരു പേടി സ്വപ്നമാണ്. അത് ഇപ്പൊ കേരളത്തിന്റെ റോഡ് ഡെവലപ്മെന്റ് വേറൊരു സൈഡിൽ കാറുകൾ കൂടുതൽ തന്നെയാണ്, കാരണം റോഡിന് വികസനം അപേക്ഷിച്ച് കാറുകൾ കൂടുതലാണ്. പക്ഷെ എന്നാലും ഈ മറ്റുള്ളവർക്കും ഈ റോഡ് അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിക്കുള്ള ആ ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടത് വളരെ അത്യാവശ്യമല്ലേ? കാരണം കേരളത്തിലുള്ള ജനങ്ങളുടെ ഒരു സ്പേഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെയാണ്. അവർക്ക് എല്ലാ സ്ഥലത്തും ആക്സസ് വേണം, അത് ഉറപ്പുവരുത്തുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. അത് ഒരു കണക്ടിവിറ്റിയുടെ ഒരു ഭാഗമാണ്, ഒരു മൊബിലിറ്റി എഷ്വർ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ മൊബിലിറ്റി എഷ്വർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് വെഹിക്കിൾ പോപ്പുലേഷൻ കേരളത്തിൽ വർദ്ധിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളോഹരി വരുമാനമുള്ള സംസ്ഥാനത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും കൂടുതൽ വെഹിക്കിൾസ് കേരളത്തിൽ ഉണ്ടാവും. അത്രയധികം വെഹിക്കിൾ ഡെൻസിറ്റി കേരളത്തിലുണ്ട്. അപ്പോൾ നമ്മൾ റോഡുകളുടെ ഒരു സുരക്ഷ ഉറപ്പുവരുത്തേണ്ട എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം കേരളത്തിന് മുമ്പിലുണ്ട്. നമ്മൾ നിരന്തര ആസൂത്രണ ബോർഡിലൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. കാരണം ഏറ്റവും കൂടുതൽ അപകടങ്ങളും കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ 40,000-ലധികം അപകടങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ ഒരർത്ഥത്തില് ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്, ലജ്ജിപ്പിക്കുന്ന കാര്യമാണ്. അതിൽ നിന്നുള്ള സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്ലാക്ക് സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്യുന്നു, നമ്മൾ ബ്ലാക്ക് സ്പോട്ടുകളിൽ ക്യാമറ വെക്കുന്നു, നമ്മൾ ട്രെയിനിങ് ഡ്രൈവേഴ്സിനെ നമ്മൾ നിരന്തരം ടെസ്റ്റിങ്ങിന് വിധേയമാക്കുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ എല്ലാ രീതിയിലും നമ്മൾ പരമാവധി ശ്രമം നടത്തുന്നുണ്ട്. ഒരു കാര്യം എനിക്കിവിടെ പറയാനുള്ളത്, കഴിഞ്ഞ 1-1.5 വർഷത്തെ നമ്മുടെ ഈ കൃത്യമായിട്ടുള്ള ഇടപെടൽ കാരണമാകാം ഒരുപക്ഷെ ആക്സിഡന്റ് റേറ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എത്ര ശതമാനത്തിന് കുറഞ്ഞ?
ഉദ്ദേശം ഒരു വളരെ 1% കുറഞ്ഞു എന്ന് വേണം പറയാം. ഞങ്ങളുടെ ഒരു എസ്റ്റിമേറ്റ്, ഒരു പ്രതീക്ഷ ഒരു 10% കുറയണമെന്നായിരുന്നു. പക്ഷെ അത്രയൊന്നും ആയിട്ടില്ല. എന്തായാലും കുറച്ച് കുറക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മള് ഒരു ആശ്വാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ ഒരു ഓവർ സ്പീഡ് തന്നെയാണ്. അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വലിയൊരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഒരു അവയർനെസ് ഉണ്ടായാലും മാത്രം പോരാ, അത് അനുസരിക്കുന്ന ആളുകൾ ഉണ്ടാവണം. അതൊരു വലിയൊരു ചോദ്യമായിട്ട് കേരളത്തിൽ കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിലും ഈ കുട്ടികളെ യുവാക്കളെയൊക്കെ പാഠ്യപദ്ധതിയിൽ എങ്ങനെയെങ്കിലും റോഡ് സുരക്ഷ മറ്റുള്ളവർക്കും അവകാശപ്പെട്ടാണ്, നമുക്ക് മാത്രമല്ല സ്വന്തം കാര്യം മാത്രം നടത്താനുള്ള അല്ല റോഡെന്നുള്ള ആ ഒരു സംഗതി ഈ കുട്ടികളിലും ആ പഠന പദ്ധതികളിലൂടെയെങ്കിലും എത്തിക്കേണ്ടതല്ലേ, പ്രത്യേകിച്ച് ഇത്രയും അപകടങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ? അത് തീർച്ചയായിട്ടും അത് നല്ലൊരു പോയിന്റാണ്. അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ ഒരു ലാർജർ അവയർനെസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടി ഉപയോഗിക്കുന്നവരുടെ മാത്രം വിഷയമല്ല, വരുന്ന തലമുറ എങ്ങനെയായിരിക്കണം വണ്ടി ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ റോഡ് തന്നെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ റോഡ് ഉപയോഗിക്കുന്നത് തന്നെ വലിയൊരു വിഷയമാണല്ലോ. ഉദാഹരണത്തിന് കൊല്ലം ബൈപ്പാസിലാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കിയ ഒരു വിഷയം എന്താണെന്ന് വെച്ചാല്, ഈ അവിടെ റൂൾസ് ഒക്കെ വയലേറ്റ് ചെയ്യപ്പെടുകയാണ്. വണ്ടികൾ മാത്രമല്ല റൂൾസ് വയലേറ്റ് ചെയ്യപ്പെടുന്നത്, ആളുകൾ റോഡ് ക്രോസ് ചെയ്യുന്നതും ആ അർത്ഥത്തെ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയം കൂടിയുണ്ട്. അപ്പൊ കുട്ടികളുടെ ഇടയിൽ അത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും അതുപോലുള്ള മറ്റു രീതിയിലൊക്കെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഭൂപരിഷ്കരണം ഉണ്ടായപ്പോ അതിന് തുറന്നുണ്ടായ ബെനിഫിഷ്യറീസ്, അതിന്റെ ഗുണഭോക്താക്കൾ ഈ ദളിതരല്ല, സാമൂഹിക ചുറ്റുപാടിൽ അവർക്ക് മുന്നിൽ നിൽക്കുന്നവരാണ് അതിന്റെ ഗുണഭോക്താക്കൾ എന്നൊരു ആരോപണം ദളിത് വിഭാഗങ്ങൾക്കിടയിലുണ്ട്. അതിന് എങ്ങനെയാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ദളിത് വിഭാഗങ്ങൾക്കിടയിലുള്ള അത്തരം ഒരു ആരോപണം ഒട്ടേറെ സത്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, ദളിതർക്ക് വേണ്ടത്ര ഭൂമി ലഭിച്ചില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ആളാണ് ഞാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭൂപരിഷ്കരണത്തിന്റെ 50-ാം വർഷം ആഘോഷിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വീണ്ടും ഈ ചോദ്യം ആവർത്തിക്കേണ്ടതുണ്ട്. നമ്മളൊരു മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഭൂപരിഷ്കരണം എന്നത് വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഭൂപരിഷ്കരണത്തിലൂടെയാണ് നമ്മൾ നാടുവാഴി ജന്മിത്വം അവസാനിപ്പിക്കുന്നത്. ഫ്യൂഡലിസം ആ രീതിയിൽ അവസാനിപ്പിക്കുന്നത് ആ രീതിയിലാണ്. അതിന്റെ ഭാഗമായി ഭൂമിയുടെ പുനർവിതരണം നടന്നിട്ടുണ്ട്. ഭൂമിയുടെ പുനർവിതരണം നടക്കുന്ന സാഹചര്യത്തിൽ ദളിത് വിഭാഗങ്ങൾക്ക് വേണ്ടത്ര ഭൂമി കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവർക്ക് 3 രീതിയിലാണ് ഭൂമി ലഭ്യമായത്. 3 സെന്റ്, 5 സെന്റ്, 10 സെന്റ്. ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ 10 സെന്റ്, പിന്നെ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ 5, 3 ആ അർത്ഥത്തിലാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ നമുക്കറിയാവുന്നതുപോലെ ഈ ദളിത് കുടുംബങ്ങള് അവിടെ തന്നെ താമസിച്ച് പിന്നെ കുടുംബങ്ങളായി മാറുന്നു. അടുത്ത് വരുന്ന തലമുറക്ക് ഒരു രീതിയിലും ഭൂമി ലഭ്യമാവുന്നില്ല. ഭൂമി തന്നെ വ്യത്യസ്ത രീതിയിലേക്ക് മാറുന്നു. ഉദാഹരണത്തിന് അന്നൊക്കെ ഭൂപരിഷ്കരണം നടക്കുന്ന സമയത്തൊക്കെ ഭൂമി എന്ന് പറയുന്ന ഒരു ഉൽപാദന വസ്തുവായിരുന്നു. പക്ഷെ പിന്നീട് ഒരു 80കളൊക്കെ ആയപ്പോഴത്തേക്കിലും ഭൂമി ഒരു ഉൽപാദന വസ്തു എന്നത് കഴിഞ്ഞ് ഒരു മീൻസ് ഓഫ് എക്സ്ചേഞ്ച്, കൈമാറ്റ വസ്തുവായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അപ്പൊ കൈമാറ്റ വസ്തു ആകുമ്പോഴത്തേക്കിലും അതിന് കൂടുതൽ വില കൊടുക്കേണ്ടി വരും. വില കൊടുക്കാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല ദളിത് വിഭാഗങ്ങൾ. അവർക്ക് ഭൂമി അങ്ങനെ മാർക്കറ്റിൽ വിലക്ക് മേടിക്കാവുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. പക്ഷെ ഈ അടുത്ത കാലമാകുമ്പോഴത്തേക്കും ഭൂമി ആ രീതിയിൽ നിന്നും വീണ്ടും മാറിയിരിക്കുകയാണ്. വീണ്ടും ഒരു സ്പെക്കുലേറ്റീവ് കമോഡിറ്റി ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഒട്ടും ദളിത് വിഭാഗങ്ങൾക്ക് ആക്സസ് ഇല്ലാത്ത ഒരു അവശ്യ വസ്തുവായിട്ട് ഭൂമി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ദളിത് വിഭാഗങ്ങൾ ഉന്നയിക്കുന്ന ഈ വിഷയം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് സർക്കാർ അർത്ഥത്തിൽ ഗൗരവത്തോടുകൂടി തന്നെ സമീപിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് നമ്മൾ ഈ ദളിതർക്ക്
ഈ ഭൂമി ലഭ്യമാക്കുക, അതോടൊപ്പം അവർക്ക് ഭവനം ലഭ്യമാക്കുക, അതോടൊപ്പം തന്നെ ഒരു ലൈവ്ലിഹുഡ് ഓപ്ഷൻസ്, എന്തൊക്കെ രീതിയിലുള്ള ജീവനോപാധികൾ ലഭ്യമാക്കാൻ കഴിയുമോ അതൊക്കെ ലഭ്യമാക്കുക. അങ്ങനെയുള്ള ഒരു സമീപനം കൂടെ സർക്കാർ എടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ആലോചിച്ചത്, ഞങ്ങൾക്ക് ഈ ഇന്റർവ്യൂ ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോ അവിടെ ആ ഒരു അന്തരീക്ഷത്തെ വെച്ച് നടത്തുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ തിരക്കിനിടയിലും ഈ വേണ്ടത്ര ആ ഒരു ഗവേഷണ മേഖലയിലേക്ക് ശരിക്കും വ്യാപൃതമാകാനുള്ള അന്തരീക്ഷമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നാണ് വീണ്ടും ചോദ്യമാണ്. ഞാൻ എന്റെ ഗവേഷണം ആ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഗവേഷണ രീതിയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ അത് കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇവിടെ വരാറില്ല. കാരണം നമ്മുടെ ആസൂത്രണ ബോർഡൊക്കെ പറയുന്നത് വളരെ ജനാധിപത്യപരമായി നിലനിൽക്കുന്ന ഒരു ബോർഡാണ്. ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള നമ്മുടെ ആസൂത്രണ ബോർഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളെ എല്ലാവരും തന്നെ അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്, ആ അക്കാദമിക് സ്പിരിറ്റ് ഉൾക്കൊള്ളുന്നവരാണ്. മാത്രമല്ല നമ്മുടെ പണി കൃത്യമായിട്ട് ചെയ്യുന്നുമുണ്ടല്ലോ. അതിന് ശക്തി പകരുന്ന രീതിയിലുള്ള ഗവേഷണമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോ ലേബർ അത് എന്റെ പോർട്ട്ഫോളിയോ ആണ്, ആസൂത്രണ ബോർഡ്. അപ്പൊ പൊങ്കളൂരിനെ കുറിച്ചുള്ള എന്റെ ഗവേഷണം സ്വാഭാവികമായിട്ടും അത് ആസൂത്രണ പദ്ധതിയെ സഹായിക്കും. അല്ലെങ്കിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെ കുറിച്ചുള്ള എന്റെ ഗവേഷണ പദ്ധതി അത് സ്വാഭാവികമായിട്ടും നയപരിപാടിയെ സ്വാധീനിക്കും, അതിന് സഹായകരമാകും. അപ്പൊ അത്തരം പദ്ധതികള് പരസ്പരം മ്യൂച്വലി റീഇൻഫോഴ്സിംഗ് ആണ്, പരസ്പരം സഹായകരമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പൊതുവെ സന്തോഷമാണ്, സംതൃപ്തരാണ്. കാലത്തിന്റെ കാര്യം പറഞ്ഞാലും ആധുനിക കേരളത്തിന്റെ സൃഷ്ടിയെ കുറിച്ച് പറഞ്ഞാലും അതിലൊക്കെ അടിത്തറയിടുന്നതിന് വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു മഹാ ആചാര്യനാണ് ശ്രീനാരായണ ഗുരു. അപ്പോ ഈ ശ്രീനാരായണ ഗുരുവിന്റെ ചിന്തകൾ, പ്രത്യേകിച്ച് നമുക്ക് ജാതിയില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ നമുക്ക് മതമില്ല എന്ന് പറയുന്ന ആ ഒരു വിളംബരത്തിന്റെയൊക്കെ 100ാം വാർഷികം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, കഴിഞ്ഞ വർഷം. അപ്പോ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ ശ്രീനാരായണ ഗുരുവിന്റെ ചിന്തകളുടെ ആനുകാലിക പ്രസക്തി ഇപ്പൊ നമ്മുടെ സാമൂഹിക അന്തരീക്ഷം പല തരത്തിൽ കലുഷിതമാവുകയും ഒരുതരം വിഷമയം കലർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഗുരുവിന്റെ ചിന്തകളെ കാണുന്നത്? ഗുരുവിന്റെ ചിന്തകളെ നമ്മൾ കാലികമായി മനസ്സിലാക്കുകയും പ്രയോഗവൽക്കരിക്കുകയുമാണ് വേണ്ടത്. ഞാൻ ഗുരുവിന്റെ ചിന്തകളെ കാലികമായി മനസ്സിലാക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അന്ന് ഗുരു പറഞ്ഞ ദർശനങ്ങൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത്രമാത്രം പ്രതിലോമകരമായ ഒരു അവസ്ഥയാണ് ഇന്ന് ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിൽക്കുന്നത്. അപ്പോ കേരളത്തിന്റെ ആധുനികതയായാലും അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ ആധുനികതയായാലും അതിന്റെ അടുത്ത പടവുകൾ എന്ന് പറയുന്നത് ഈ ഗുരുദർശനങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ടുള്ളതാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ജാതിയില്ല എന്ന വിളംബരം ഗുരു നടത്തുന്നത് വളരെ സവിശേഷമായ ഒരു കാലഘട്ടത്തിലാണ്. നമുക്കറിയാവുന്നതുപോലെ 19ാം നൂറ്റാണ്ടും 20ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി വരെയുള്ള കേരളം എന്ന് പറയുന്നത് അങ്ങേയറ്റം ജാതീയമായി വേർതിരിഞ്ഞ് കിടക്കുന്ന ഒരു സമൂഹമാണ്. അപ്പൊ അത്തരമൊരു പശ്ചാത്തലത്തിലാണ് 1916 അദ്ദേഹം ഇങ്ങനെ ഒരു വിളംബരം ചെയ്യുന്നത്. മാത്രമല്ല പിന്നീട് അതിന്റെ തുടർച്ച എന്നുള്ള രീതിയിൽ സർവമത സമ്മേളനവും നടത്തുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് വീണ്ടും ഇത്തരം മൂല്യങ്ങൾ, നാം അതിലൂടെ നേടിയെടുത്ത നവോത്ഥാന മൂല്യങ്ങൾ പല രീതിയിലും ചോർന്നു പോകുന്നില്ലേ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പൊതുവെ ലോകത്തിലായാലും ഇന്ത്യയിലായാലും കാണുന്നത്. ലോകത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പൊ അമേരിക്കയിലെ ട്രംപിന്റെ കാര്യത്തിലായാലും ആഫ്രോ അമേരിക്കൻസിനോടുള്ള അവരുടെ പെരുമാറ്റം, അല്ലെങ്കിൽ മെക്സിക്കൻസിനോടുള്ള അവരുടെ ഇടപെടലുകൾ, ഇംഗ്ലണ്ടിലായി കഴിഞ്ഞാൽ ബ്രെക്സിറ്റിന്റെ ഒരു പുതിയ രീതി, ഇന്ത്യയിലായി കഴിഞ്ഞാൽ മോദി സർക്കാർ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യവഹാരം, ഇത്തരം എല്ലാ വ്യവഹാരത്തെയും എന്തുകൊണ്ട് വ്യത്യസ്ത തലത്തിൽ നിന്നും എതിർക്കപ്പെടണം എന്ന ഒരു ആശയം യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം ഗുരു പറയുന്നു മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിലും ഈ മനുഷ്യനെ വിഘടിപ്പിക്കുന്ന വിഭാഗീയത പല രീതിയിലും
പല ജീവിതത്തിന്റെ പല മേഖലയിലും നാം കാണുന്നുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ പല സ്ഥലത്തും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഗുരുദർശനങ്ങളെ കാലികമായി നാം വായിക്കേണ്ടതും പ്രയോഗവൽക്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നു. ഇപ്പൊ കേരളത്തിന്റെ പുനരുദ്ധാരണ പ്രക്രിയ ഞാൻ സ്ഥിരമായി പറയുന്നത് അതൊരു നവോത്ഥാന വികസന അജണ്ടയാണ് എന്നുള്ളതാണ്. ആ നവോത്ഥാനം ആ അർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവിൽ നിന്ന് മാത്രമല്ല തുടങ്ങുന്നത്. അത് 19ാം നൂറ്റാണ്ടിലെ മിഷണറിമാരിൽ നിന്ന് തന്നെ തുടങ്ങുന്ന ഒരു സംഭവമാണ്. അവിടെ നിന്ന് തുടങ്ങി അത് ഒരു പുതിയ തരത്തിലുള്ള ഊർജം നമുക്ക് തരികയാണ് ശ്രീനാരായണ ഗുരു ചെയ്യുന്നത്. പുതിയ തരത്തിലുള്ള അറിവിൻ്റെതായിട്ടുള്ള വ്യാഖ്യാനം നൽകുന്നു, പുതിയ പ്രയോഗത്തിന്റെ സാധ്യതകൾ നൽകുന്നു. അത് ഗുരു പറയുകയാണല്ലോ, സംഘടിച്ച് ശക്തരാവുകയും വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുകയും എന്നൊക്കെയാണല്ലോ പറയുന്നത്. അല്ലാതെ ഈ മറ്റ് പല നവോത്ഥാന നായരും ചെയ്തതുപോലെ മതത്തിനകത്തിരുന്നു കൊണ്ട് മതത്തെ നവീകരിച്ചുകൊണ്ട് സമൂഹത്തെ നേരെയാക്കി കളയാമെന്ന ഒരു വ്യാമോഹമല്ല ഗുരു പ്രകടിപ്പിക്കുന്നത്. ഗുരു അതിൽ നിന്ന് പുറത്തു കിടക്കുകയാണ് ചെയ്യുന്നത്. പുറത്തു കിടന്നുകൊണ്ട് മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരമൊരു ആശയം, അതിന്റെ സമ്പുഷ്ടത, അതിന്റെ ഒരു ദൈക്ഷണികമായിട്ടുള്ള ഒരു അധികാര രൂപം, അതാണ് യഥാർത്ഥത്തിലുള്ള ജനകീയ അധികാര രൂപം എന്നാണ് എനിക്ക് തോന്നുന്നത്.